ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ കുറേ ദിവസം കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു എടുപ്പുകുതിരയാണ്. അങ്ങനെ ഒരുപാട് വലുതൊന്നുമില്ല, ചെറിയ സൈസ് ഒരു എടുപ്പുകുതിരയാണ്. അപ്പോൾ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടാണ് ഈ കുതിര ഉണ്ടാക്കിയെടുത്തപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഒരു സ്മൈലി എങ്കിലും കമൻ്റ് ആയിട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുത്തതെന്നുള്ളതാണ് നമ്മളിത് കാണാൻ പോകുന്നത്. ഒരുപാട് അങ്ങോട്ട് വീഡിയോ ഒന്നും ബോറടിപ്പിക്കുന്നില്ല. അത്യാവശ്യം മെയിനായിട്ടുള്ള കുറച്ച് പാർട്സ് മാത്രമാണ് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ കുറച്ച് എന്താ കൊഞ്ചലത്തിന് വേണ്ടിയിട്ട് നമ്മൾ വൂളൺ ത്രെഡ് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ നെറ്റിപ്പട്ട ഉണ്ട്. പിന്നെ നമ്മൾ എടുപ്പുതിര പോലെ തന്നെ ഒരു മുന്നിലോട്ടും പുറകിലോട്ടും നീണ്ടു നിൽക്കുന്ന സൈസ് ഒരു കമ്പ്, അതൊക്കെ വട്ടയുടെ കമ്പാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കുതിരയാണ്. ഇപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കിത് റെഡിയാക്കിയത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതങ്ങനെ ഒരുപാട് വലിയ കനമുള്ള കമ്പൊന്നുമല്ല, ഇത്ര കനം മാത്രമേ ഉള്ളൂ ഉള്ളിൽ നമ്മൾ കൊടുക്കുന്ന കമ്പിനും. ജസ്റ്റ് വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ എത്ര ഫിനിഷിംഗ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കണ്ടവരെല്ലാം കുറേ പേര് കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇങ്ങനൊരാവും എന്ന് കരുതിയിട്ട് തുടങ്ങിയതല്ല. രാത്രി സമയത്ത് ചുമ്മാ ഇങ്ങനെ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു, കാരണം നമ്മൾ ഉത്സവമൊക്കെ ആയിരുന്നു. അപ്പോൾ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എന്തായാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ആ നാല് കമ്പ് ഇങ്ങനെ കെട്ടി, അതിനുശേഷം അതൊരു റെഡ് കളർ ക്ലോത്ത് വെച്ചിട്ട് നമ്മളത് കവർ ചെയ്തു. പിന്നെ ഇതുപോലെ നമ്മളിങ്ങനെ കമ്പ് അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡായിട്ട് ഇങ്ങനെ കമ്പ് കെട്ടി കൊടുത്തു. ഫുള്ളും നമ്മളിതിനകത്ത് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി വെച്ചിട്ടാണ് കെട്ടി. അപ്പോൾ നല്ല ടൈറ്റായിട്ട് അത് ഇരിക്കും, അങ്ങനെ അഴിഞ്ഞു പോവില്ല. നമ്മൾ സാധാരണ നമ്മൾ ആദ്യമേ ഒരു ചരട് പോലെയൊക്കെയാണ് എടുത്തത്, പക്ഷേ അതൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോയി. പിന്നെ അവസാനമാണ് നമ്മൾ ഇതുപോലെ പ്ലാസ്റ്റിക് വള്ളിയിലെടുത്ത് കെട്ടാമെന്ന് വിചാരിച്ചത്. അപ്പം ഈ സ്റ്റെപ്പ് കഴിഞ്ഞ് ഇനി നമ്മളാണ് ഇങ്ങനെ ക്ലോസാണ് കെട്ടാൽ മതി, കൂര പോലെ. പിന്നെ ഈ മുകളിൽ കാണുന്നത് മാത്രമാണ് എനിക്കൊരു ഇഷ്ടപ്പെടായ വന്നത്. കാരണം നമ്മൾ ഏറ്റവും അറ്റത്ത് ഇങ്ങനെ മുകളിലോട്ടാണ് ഈ കൂര പോകേണ്ടത്. പക്ഷേ നമ്മൾ ഉണ്ടാക്കിയ കുതിര ചെറുതായതുകൊണ്ട് തന്നെ മുകൾ ഭാഗത്ത് ഈ രണ്ട് തട്ട് വരണം എന്നുള്ളത് കൊണ്ട് പിന്നെ ആ മേളത്തെ കൂര നമ്മൾ ഒന്ന് ചെറുതാക്കിയതാണ്. സത്യത്തിൽ അത്ര ചെറുതല്ല വേണ്ട, ഇങ്ങേ അറ്റത്ത് നിന്നാണ് നമുക്ക് ആ കൂര വരേണ്ടത്. പിന്നെ അവിടെ ഒരു ഇതുകൂടി വരേണ്ടതുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ചെയ്തതാണ്. പിന്നെ നമ്മളതിൽ വൈറ്റ് തുണി വെച്ചിട്ട് കവർ ചെയ്തു. ഫുള്ള് നമ്മൾ വെള്ള നൂല് വെച്ചിട്ട് സൂചി കൊണ്ട് തയ്ച്ചെടുത്തതാണ്, വേറെ ഒട്ടിപ്പോ ഒന്നുമല്ല. ആ തടിക്കകത്ത് തന്നെ നമ്മൾ തുണി തയ്ച്ചെടുത്തതാണ്. ഈ വട്ടയുടെ തടി കൊണ്ട് നമ്മൾ സെൻറ്റർ ചെയ്തിട്ട് ഈ സൈഡ് പോർഷനിൽ നമ്മൾ മടല് കീറിയെടുത്തതാണ് കേട്ടോ. അതിനകത്താണ് നമ്മൾ ക്ലോത്തൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടിയെടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫിനിഷിങ് വന്നെന്നൊക്കെ വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മളിതിൻ്റെ മുകളിലത്തെ കൂര ഭാഗം റെഡ് കളർ ക്ലോത്ത് തൊട്ട് വീണ്ടും നമ്മളത് കവർ ചെയ്തു. പക്ഷേ ലാസ്റ്റ് ഞാൻ പിന്നെ അതൊരു വൂളൻ ത്രെഡ് തന്നെ വെച്ച് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതിനകത്ത് പശ വെച്ച് നമ്മൾ ഒട്ടിച്ചതാണ് അത് മാത്രം. അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഒലിച്ചിറങ്ങിയൊക്കെ കിടക്കുന്നതാണ്, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവസാനം നമ്മൾ ഫൈനൽ ലുക്കാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ വൂളൻ ത്രെഡ് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ സൈഡിൽ ക്രോസ് കൊടുത്തിരിക്കുന്നത് എൻ്റെ ഒരു പഴയ ഷോളിൻ്റെ വർക്ക് വന്നിട്ടുള്ള ഒരു ലെയ്സാണത്. പിന്നെ ഗോൾഡൻ ലെയ്സ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത് അതല്ല നമ്മൾ വാങ്ങിയതാണ്. പിന്നെ ഒരു അത്യാവശ്യം ഒരു വലിയ മിററാണ്, അവിടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയുള്ള മിറർ വാങ്ങിയിട്ട് അതിൻ്റെ സൈഡിൽ വൂളൻ ത്രെഡ് വെച്ച് തന്നെ നമ്മൾ ബോർഡർ കൊടുത്തതാണ്. പിന്നെ ഉള്ളിൽ നോക്കാനാണെങ്കിൽ നമ്മൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു നെറ്റിപ്പട്ടം അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ദൈവങ്ങളുടെ പടം ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ സാധാരണ കുതിരയ്ക്കകത്ത് ഇതുപോലെ നെറ്റിപ്പട്ടമാണ് കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളതിനകത്ത് നെറ്റിപ്പട്ടം തന്നെ സെറ്റ് ചെയ്തു. അപ്പം നമ്മുടെ അടുത്ത് തന്നെ ഉത്സവം ഉണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. അപ്പോൾ അവിടുത്തെ പ്രതിഷ്ഠ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഉത്സവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുത്തെ കെട്ടുകാഴ്ചയുടെ കൂടെ നമ്മുടെ കുതിരയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുതിരയുടെ ഏറ്റവും മുകളിലായിട്ടൊരു കുട വെച്ചു. കുടയുടെ മുകളിലായിട്ടൊരു വൂളൻ ത്രെഡ് തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഞാൻ റെഡ് ക്ലോത്തിൻ്റെ പുറത്തുള്ള നമ്മൾ റെഡും വൈറ്റും കൂടെയുള്ള വൂളൻ ത്രെഡ് തന്നെ കവർ ചെയ്തു. പിന്നെ ഏറ്റവും മുകളിലായിട്ട് ഒരു ചെറിയൊരു നെറ്റിപ്പട്ടം കൂടെ വെച്ച് സെറ്റ് ചെയ്തു. ഉള്ളിലായിട്ട് വലിയ നെറ്റിപ്പട്ടവും വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ നമ്മുടെ കുതിരയുടെ വർക്ക്. പിന്നെ ഈ താഴ്ഭാഗത്ത് ഇങ്ങനെ പിടിക്കാനായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളതും വട്ടയുടെ അമ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. ഞാൻ ഉണ്ടാക്കിയ കുതിര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.